രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ സ്ക്വയർ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ എന്ന അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. നമ്മളന്ന് 18ാമത്തെ ദിവസം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 18ാമത്തെ ദിവസം വരെ കറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ആരൊക്കെയുണ്ട്? പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വന്നിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് 18 ദിവസം കറക്റ്റ് ആയിട്ട് ആ ക്ലാസ് കിട്ടുന്നത് അല്ലെ. ഏതെങ്കിലും സമയത്തായാലും ഓടി പിടിച്ച് നമുക്ക് അത് എത്താൻ പറ്റി കഴിഞ്ഞാല് ഭഗവാന്റെ കാരുണ്യാണ് നമുക്ക്. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് അത് നടക്കുന്നത്. അപ്പൊ നമ്മളിന്ന് 18ാമത്തെ, പക്ഷെ നമ്മൾ നിൽക്കുന്നില്ല 18 ദിവസം കൊണ്ട്. നമ്മൾ വീണ്ടും തുടങ്ങാണ് അല്ലെ. നമ്മൾ അറിയുന്നേ ഇല്ല ക്ലാസ് മാറുന്നതൊന്നും. 18 ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് വെച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ട് അതില്? ഇല്ല അല്ലെ. ഈ 18 ദിവസം വന്നിട്ട് കേറിയിട്ട് പിന്നെ കൊണ്ടുപോവാണെന്ന് വിചാരിക്കും. കുറച്ച് നാളും കൂടി നമുക്ക് സഹിക്കാം. ഈ ഭഗവത്ഗീത മുഴുവനൊന്നും ആക്കാലോ നമുക്ക് എല്ലാവർക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെ പഠിച്ചത്? ഇന്നലെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു ഭഗവാൻ നമുക്ക് അല്ലെ. എന്തൊക്കെയാ പറയുന്നത്? 3 ഗുണങ്ങൾക്ക് അതീതനായി ശാസ്ത്രവിധികളനുസരിച്ച് തമോ ഗുണങ്ങളിൽ ഏതാണെന്നുള്ളത്. ഒരു മിനിറ്റ്. ആ ചോദ്യം നോക്കാണ്ട് പറഞ്ഞ, നിങ്ങൾ ആ ചോദ്യത്തിലുള്ള നോക്കി പറയാണ്ട് അല്ലാതെ പറഞ്ഞ, ഓർത്ത് പറഞ്ഞ. ചോദ്യം നോക്കാണ്ട് നമ്മൾ ആലോചിച്ച് പറഞ്ഞ എന്തൊക്കെയാണ്. ഇന്നലെ 3 മണിക്ക് പോയിക്കോ എല്ലാവരും. അപ്പൊ നമുക്കറിയാം നമ്മൾ ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത്. ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ഇങ്ങനെ പറയാതെ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത് ഇന്നലെ. ഇപ്പൊ മ്യൂട്ട് എല്ലാവരും അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഓർത്ത് പറഞ്ഞാൽ മതി. നമുക്കായ ഓർമ്മ ഭഗവാൻ തരുന്നുണ്ട്. സാത്വികൻ രാജസം താമസത്തിനെ കുറിച്ച് പഠിച്ചു. തപസ്സിനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ഏതെല്ലാം എന്തൊക്കെയാണ് രാജസഗുണങ്ങള്? രാജസഗുണങ്ങളിലെ ആൾക്കാരുടെ ഭക്ഷണത്തോടുള്ള താല്പര്യം. 3 ഗുണങ്ങളിലുള്ള ആദ്യം പഠിച്ച ശ്രദ്ധ എന്നാൽ എന്ത്? ശ്രദ്ധ, വിശ്വാസം, ആഹാരം. രാജസഗുണങ്ങളുടെ ആഹാരം. സാത്വികൻ രാജസം താമസ ഗുണാദികളുടെ ഭക്ഷണക്രമം. 3 ഗുണങ്ങളിലുള്ളവരുടെ നമ്മള് എല്ലാ ഗുണവും ഉണ്ട്. നോക്കണം. എല്ലാം ഉണ്ടോ ഭഗവാനെ? എല്ലാ ഗുണവും ഉണ്ട് നമുക്കല്ലേ. അപ്പൊ നമ്മള് ഓരോ സമയത്ത് ഓരോ മാറി വരും. ഭക്ഷണത്തിൽ നമ്മളോട് ഭക്ഷണത്തിൽ മാത്രം സാത്വികമുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട് ഇത് പഠിക്കുന്നത് കൊണ്ട്. ഈ ഭക്ഷണത്തിന്റെ ഗുണം കംപ്ലീറ്റ് പോണം. അതുവരെ ഈ ഭക്ഷണത്തിന്റെ കംപ്ലീറ്റ് ശരിയാവുന്നത് വരെ മനസ്സിലാക്കാറുണ്ടല്ലേ നമുക്ക്. അതെ അതെ. പിന്നെ നമുക്ക് 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണക്കാര്യത്തെ കുറിച്ച് പറഞ്ഞു. 3 ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ചും ദാനത്തെ കുറിച്ചും തപസ്സിനെ കുറിച്ചും പറഞ്ഞു അല്ലെ. ഇന്നത്തെ അധ്യായത്തില് 3 ഗുണത്തിലുള്ള യജ്ഞം, ദാനം, തപസ് ഇതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അത്
ഓം തത്സത് എന്ന് പറയുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്താൽ അല്ലെങ്കിൽ നമുക്ക് എന്ത് പറഞ്ഞു, നമ്മള് വിചാരിച്ച പോലെയല്ല നമുക്ക് അല്ലെങ്കിൽ അതിന്റെ ഫലം കിട്ടാന്നുള്ളത് നമുക്ക് മനസ്സിലായി അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത് ശരിയായ രീതിയിൽ ചെയ്യാം. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പറയാ. നമുക്കത് മനസ്സിലായി. ഓം തത്സത് ദാനങ്ങളെ പറ്റിട്ട് പറഞ്ഞു. ദാനത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ദാനം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ അതിൽ ഏതാണ്, ദാനാണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം നമ്മുടെ ചുറ്റും നടക്കുന്ന മെയിൻ ആയിട്ടൊരു സംഭവം ദാനത്തിനെയാണല്ലോ. നമ്മൾ മനസ്സിലാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാത്തവരെ കുറിച്ച്, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവരെ കുറിച്ച് പറഞ്ഞു. അസത്തിനെ കുറിച്ച് പറഞ്ഞു. എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി നമുക്കത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്നലെ പഠിച്ചു. നല്ലൊരു അധ്യായാണ്. മെയിൻ ആയിട്ട് നമുക്ക് അറിയേണ്ട കുറെ കാര്യങ്ങൾ ഇന്നലത്തിൽ പറഞ്ഞു തന്നുണ്ട് അല്ലെ. ഇനി ശരിക്കും 17-ാം തത്വത്തോടുകൂടി ഭഗവത്ഗീത കഴിഞ്ഞു. ഇനി 18-ാം തത്വം എന്ന് പറഞ്ഞത് ഇതിന്റെ ഒക്കെ ഒരു കൺക്ലൂഷൻ ആയിട്ടാണ് എന്ത് പറയുന്നത്, 18-ാം തത്വത്തിൽ പറയുന്നത് ശരിക്കും. ഇനി കുറച്ച് ഈ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഭഗവാൻ യജ്ഞം ദാനം തപസ് കഴിഞ്ഞു. ഇനി കർത്താവിനെ കുറിച്ചും കർമ്മനെ കുറിച്ചും ബുദ്ധിയെ കുറിച്ചും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് കൺക്ലൂഡ് ചെയ്യാണ്. അപ്പൊ 18-ാം തത്വം രേഷ്ണ എല്ലാവരും ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യണ്ടല്ലോ അല്ലെ. നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും അല്ലാതെ ഒന്നും മെന്റേഴ്സ് മാർക്ക് കൊടുത്തോളൂ കേട്ടാ. കാരണം നിങ്ങൾ ഗൂഗിൾ ഫോമിൽ ഇട്ടാലും ആരെങ്കിലും പേര് മിസ്സായിട്ടുണ്ട് വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അത് വെച്ചിട്ട് സർട്ടിഫിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാതെ വന്നാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഒന്നും കൂടി എല്ലാവരും പേരും ഇത് കൊടുത്തോളൂ. അപ്പൊ നമുക്ക് കമ്പയർ ചെയ്യാമല്ലോ. കാരണം അപ്പൊ വേഗം ചെയ്താൽ നമുക്ക് വേഗം സർട്ടിഫിക്കറ്റ് എടുക്കാം. അല്ലെങ്കിൽ ലേറ്റ് ആവും. ഒരാൾ ലേറ്റ് ആയാലും പിന്നെ ആ ക്ലാസ് മുഴുവൻ ലേറ്റ് ആവില്ല. അതുകൊണ്ട് വേഗം ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഇത് വലിയൊരു അധ്യായാണ്. പക്ഷെ നമുക്ക് ചെറിയ കുറച്ച് ശ്ലോകങ്ങളെ ഇതിൽ പെടുത്തിയിട്ടുള്ളൂ. നമുക്ക് രണ്ടാമത്തെ എന്നോടാണോ ഇവിടെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്തി മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ഋഷികേശ പൃഥാ കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. കൂടെ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, മഹാബാഹുവായ കൃഷ്ണ. എന്താ വിളിക്കുന്ന ഭഗവാൻ ഇവിടെ? ഋഷികേശ, കേശി നിഷൂദന എന്നാ വിളിക്കുന്നത്. ഋഷികേശ എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് അല്ലെ. അർജുനൻ വിചാരിക്കുകയാണ് അർജുനന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ നിയന്ത്രിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ കേശി നിഷൂദന, കേശി എന്ന് വെച്ചാൽ അസുരനെ ഭഗവാൻ ഹനിച്ചത് കൊണ്ടാണ് കേശി നിഷൂദന എന്ന് പറയുന്നത് ഇവിടെ. അപ്പോ അതേപോലെ അസുരന്മാരാണ് ആര്? നമ്മുടെ സംശയങ്ങള്. അസുരനെ പോലെയാണ് നമ്മുടെ സംശയങ്ങള്. അപ്പൊ അതേപോലെ അർജുനന്റെ ഉള്ളിലെ സംശയങ്ങളെ ഒരു അസുരനെ വധിച്ച പോലെ ഭഗവാൻ അത് ഇല്ലാതാക്കി തരാം. അതാണ് ഭഗവാൻ ഇവിടെ അർജുനൻ ഋഷികേശ, കേശി നിഷൂദന എന്നൊക്കെ വിളിക്കുന്നത്. പറയാണ്, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ് അതറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ ഭൗതികമായ വാഞ്ചകൾക്ക്, ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? സന്യാസം എന്നാണ് വിദ്വാൻമാർ പറയുന്നത്. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ എന്ത് പറയുന്നത്? ത്യാഗം എന്ന് വിളിക്കുന്നത്. സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ, സർവകർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുക. ഒന്ന് പറഞ്ഞു കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു. ഫലങ്ങളെ, കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് വിളിക്കുന്നു. ഭഗവാന്റെ അഭിപ്രായം ഉള്ളത് വിദ്വാൻമാരുടെ പിന്നെ ആരെയാണ്? ബുദ്ധിമാന്മാരുടെ അഭിപ്രായമാണ് ഇപ്പൊ ഭഗവാൻ ഈ പറഞ്ഞത്. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസവും കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗവും എന്ന് വിദ്വാൻമാരും ബുദ്ധിമാന്മാരും പറയുന്നത്. ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം കുറെ പോയിന്റ്സ് ഇടാൻ വേണ്ടിയിട്ട്. നമുക്കിത് പറഞ്ഞു പോകാം.
എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. കൂടെ എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളായതുകൊണ്ട് തന്നെ അത് ത്യജിക്കണമെന്ന് ആര് പറയുന്നുണ്ട്? ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലര് പറയുന്നുണ്ട്. യജ്ഞവും ദാനവും തപസ്സും ഒക്കെ കാമ്യകർമ്മങ്ങൾ വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അത് ദോഷമായതുകൊണ്ട് തന്നെ അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നു. പക്ഷേ യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോഴും ഭഗവാന്റെ അഭിപ്രായം പറഞ്ഞിട്ടില്ല ഭഗവാൻ. അടുത്തതിൽ ഭഗവാൻ എന്താ പറയണത്? ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ത്യാഗം 3 വിധത്തിലുണ്ട്. ഏതൊക്കെയാണ് പറയുന്നത്? ഭഗവാൻ പറയുന്നു യജ്ഞം, ദാനം, തപസ്. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം പറയാണ്, ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. എന്താണ്? എത്രാമത്തെ ശ്ലോകം? 4ാമത്തെ ശ്ലോകത്തിൽ അല്ലെ? ഭഗവാൻ പറയാണ് ഇനി ഭഗവാന്റെ അഭിപ്രായം എന്താണെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഭഗവാന്റെ വിധി നിർണയം അഭിപ്രായത്തിൽ എന്താ പറയുന്നത്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം അതെന്താണ്? മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണത്. അപ്പൊ മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഹൃദയ ശുദ്ധീകരണത്തിന്. അവര് ഓൾറെഡി എങ്ങനെയുള്ളവരാണ്? മഹാത്മാക്കൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെവരാണ് മഹാത്മാക്കൾ. മഹാത്മാവെന്ന് വെച്ചാല് ഓൾറെഡി ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. അവരെ പോലും വിശുദ്ധീകരിക്കുന്നതാണെന്ന് പറയുമ്പോൾ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? യജ്ഞവും ദാനവും തപസ്സും. അപ്പൊ അതൊരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. പക്ഷെ അത് എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ അടുത്തതിൽ പറയാണ്. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ അതെങ്ങനെ നിറവേറ്റണം? കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അത് നിറവേറ്റേണ്ടത്. അർജുനനോട് പറയാണ്, യജ്ഞവും ദാനം തപസ്സും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. പക്ഷെ അതെങ്ങനെ ചെയ്യണം? ആസക്തി ഇല്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കണം. കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. അതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം, കാരണം എല്ലാ യജ്ഞങ്ങളും ഇതൊക്കെ നമ്മളെ പവിത്രമാക്കാനുള്ളതാണ്. അപ്പൊ നമ്മളത് ചെയ്യേണ്ടതാണ്, അത് നമ്മള് ചെയ്യേണ്ടതാണെന്ന് ഭഗവാനോട് പറയണം. അപ്പൊ കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ നമ്മളൊരു കടമയാണെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം നമ്മളത് ചെയ്യേണ്ടതെന്ന് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പൊ അതാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. ത്യാഗത്തെ കുറിച്ചാണ് അർജുനൻ ചോദിച്ചില്ല. അപ്പൊ ത്യാഗത്തെ കുറിച്ച് ഭഗവാൻ എന്താ പറയുന്നത്? അപ്പൊ 3 ഗുണത്തിലുള്ള ത്യാഗം. ആദ്യം തമോ ഗുണത്തെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നിയത കർമ്മങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നിയതമായ കർമ്മങ്ങൾ ഉണ്ടല്ലേ? നമുക്ക് ഒരു ജന്മം എടുക്കുമ്പോൾ ആ ജന്മത്തിൽ ആ ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കടമകളും കർത്തവ്യങ്ങളും നമുക്കുണ്ട്. അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ വ്യാമോഹം കൊണ്ട് നമുക്ക് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാകാതെ നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ, നമ്മൾ അത് ചെയ്യുന്നില്ലെങ്കിൽ, അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ, അതിന് ആ കർമ്മം ചെയ്യുന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗം എന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്. അതായത് നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ടാണ് മാറുന്നത്. നമ്മൾ കർമ്മം ചെയ്യാതെ വിടാണ്, അതെങ്ങനെയാണ്? തമോ ഗുണത്തിലുള്ളതായിട്ട് മാറും. അപ്പൊ അത് പിന്നെ നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ അത് വിട്ടുകളയുക, ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ളതാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കില്ല. അപ്പൊ അത് ത്യാഗം രാജസികമായ ത്യാഗമായിട്ടാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോ നിയത കർമ്മങ്ങള് ക്ലേശകരമാണ്, നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക. അത്തരത്തിൽ നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതെന്താണ്? ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നതല്ല, അത് രാജസികമായിട്ടുള്ള ത്യാഗമായിട്ടാണ് അതിനെ പറയുന്നത്. ഇനി സാത്വികമായിട്ടുള്ള ത്യാഗം എന്താ ഭഗവാൻ പറയുന്നത്? ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഭൗതിക സംഗ്രഹിതനായിട്ട് ഫലം ഉദ്ദേശിക്കാതെ, നമ്മൾ ഫലം ഒന്നും ആഗ്രഹിക്കാതെ കർത്തവ്യമാണ്, എന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ ത്യാഗം സാത്വികമായിട്ടുള്ള ത്യാഗം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് പറയുന്നത്. സാത്വിക ത്യാഗം എന്ന് പറയുന്നത് ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമായിട്ടുള്ള ത്യാഗം. പിന്നെ അടുത്തത് പറയുന്നത്
നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കരുതി ചെയ്യാതെ വിട്ടാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ് നിയത കർമ്മങ്ങള്. അപ്പൊ നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. തമോ ഗുണത്തിന്റെ ഒന്നും കൂടെ പറയാ. അത് വ്യാമോഹം കൊണ്ട് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് നമുക്കത് ഉപേക്ഷിക്കാം. നിയത കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ നമുക്ക് അർജുനന്റെ പോലെ, ഇപ്പൊ അർജുനൻ ക്ഷത്രിയനാണല്ലോ. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അർജുനൻ ഈ ശാരീരിക ബന്ധമുള്ള കാരണം, എല്ലാവരോടുമായ ഒരു സ്നേഹം കൊണ്ട്, കടപ്പാട് കൊണ്ട് അർജുനൻ അത് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അർജുനൻ ചെയ്യുന്നത് ഏത് തരത്തിലുള്ള ത്യാഗമാവും? അത് തമോ ഗുണത്തിലുള്ളതാവും. ക്ലിയർ ആയോ? ഓക്കെ. നമ്മളുടെ ഉത്തരവാദിത്വം നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷെ അവിടെ അർജുനൻ എന്താ ചിന്തിക്കുന്നത്? അതിനേക്കാളും കൂടുതൽ ചിന്തിക്കുന്നത് ഭൗതികമായ ബന്ധത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. അപ്പൊ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യാതെ വിടുന്നു. അതുകൊണ്ട് നമുക്ക് അറിവില്ലായ്മ കൊണ്ടാണല്ലോ ചെയ്യുന്നത് നമ്മളങ്ങനെ. പക്ഷെ അർജുനന് അങ്ങനെ ഒരു വ്യാമോഹം ഇല്ലല്ലോ. ഇല്ല, ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ് അങ്ങനെയാണെന്ന്. മീൻസ് അർജുനൻ ആ സമയത്ത് അങ്ങനെ തന്നെയാണല്ലോ. അർജുനൻ ലാസ്റ്റ് എത്തുമ്പോഴല്ലേ അത് മനസ്സിലാകുന്നത്. അർജുനനും ഫസ്റ്റ്, അല്ലെങ്കിൽ പിന്നെ അർജുനൻ അങ്ങനെയൊന്നും പറയേണ്ടി വരുന്നില്ലല്ലോ പ്രഭു. ഇപ്പൊ ഇവിടെ പറഞ്ഞാലും അർജുനൻ ഇപ്പൊ നമ്മളെ പോലെ തന്നെ ഒരു ജീവാത്മാവായിട്ട് നിന്നിട്ടാണല്ലോ ഒക്കെ ചോദിക്കുന്നത്. സംഭവം ക്ലിയർ ആയോ പ്രഭുവിന്? എനിക്ക് ശരിക്കും ക്ലിയർ ആയില്ല അത്. കാരണം വ്യാമോഹം എന്ന് പറഞ്ഞ ആ വാക്ക് അവിടെ എന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ നിയത കർമ്മങ്ങളെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെ. അത് അടുത്ത 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നമുക്ക് ക്ലേശകരമായിട്ടോ അല്ലെങ്കിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ കണക്കാക്കിയിട്ട് നമ്മൾ വിടുന്നു അതിനെ. പക്ഷെ ഈ വ്യാമോഹത്താൽ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോ എന്താണെന്നുള്ളത് വ്യാമോഹം എന്ന് വെച്ചതാണ് പ്രഭു. നമുക്കത് നമ്മൾ തെറ്റായിട്ട് ചിന്തിച്ചുകൊണ്ട് ചെയ്യാതിരിക്കുകയാണ്. തെറ്റായിട്ട് ചിന്തിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ധരിക്കുകയാണ് അത് ചെയ്യാണ്ടിരിക്കാനായിട്ട്. ഇപ്പൊ അർജുനന്റെ തന്നെ എനിക്ക് എക്സാമ്പിൾ, അർജുനന്റെ ഭഗവാൻ പറയുന്നുണ്ട്, നീ ദൈവിക ഗുണത്തിലാണ് പിറന്നതെങ്കിലും അർജുനോട് പറയുന്നുണ്ട്, നീ അത് ചെയ്യുകയാണെങ്കിൽ നീ എന്താണ്, നീ സത്വഗുണത്തിലാണ് നിന്റെ പ്രവൃത്തി വരുന്നത്, അല്ല എങ്കിൽ അത് തമോ ഗുണത്തിലുള്ളതായിട്ട് പോകുന്നു എന്ന് പറയുന്നുണ്ട് അർജുനന്റെ നമ്മൾ ശ്ലോകത്തില് വരുന്നുണ്ട്. അത് ശരിക്കും അർജുനൻ ക്ഷത്രിയനാണല്ലോ. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? ശരിക്കും യുദ്ധം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അർജുനൻ പക്ഷെ എന്താണ്, ഇവരോടുള്ള ഒരു സ്നേഹം കൊണ്ട് യുദ്ധം ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ, അപ്പൊ അർജുനന്റെ തെറ്റിദ്ധാരണയാണ് അവിടെ. കാരണം അർജുനന്റെ ധാരണ എന്താണ്? കാരണം ഇവരോടുള്ള ബന്ധം കൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, എന്റെ കടമ ഞാൻ ചെയ്യാതിരിക്കുന്നു അവിടെ അർജുനൻ. അപ്പോ ശരിക്കും യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് വേണം? നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അങ്ങനെയാണ് വേണ്ടത്. പക്ഷെ അർജുനൻ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് അത് ചെയ്യാതിരിക്കുമ്പോ അത് തമോ ഗുണത്തിലുള്ള ഒരു ത്യാഗമായിട്ടാണ് അവിടെ പറയുന്നത്. ഈ വ്യാമോഹം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ പര്യായം പറയാമെങ്കിൽ അത്യാഗ്രഹം എന്നും കൂടെ വരുമല്ലോ. അല്ല, വ്യാമോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത്യാഗ്രഹം അല്ലല്ലോ, സമ്മോഹം. ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ വ്യാമോഹം? അങ്ങനെയാണോ? ഓക്കെ. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? അങ്ങനെയാണെന്നാണ് എന്റെ ഒരു ഓർമ്മ. ശരിയും തെറ്റും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഒരു നെഗറ്റീവ് ആണല്ലോ അത്. വ്യാമോഹം എന്ന് പറയുമ്പോൾ ഒരു നിഷേധാത്മകമായിട്ടുള്ള കാര്യമാണല്ലോ. എന്നുവെച്ചാ നമുക്ക് ഒറിജിനൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല അവിടെ. ശരിയായ രീതിയിൽ നമുക്ക് ശരിയായ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെയാണല്ലോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ശരിയായ ഒരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റാതെ വരുമ്പോഴാണല്ലോ നമ്മൾ അങ്ങനെ ത്യാഗം ചെയ്യുന്നത്. എന്താ ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയാണോ? നമ്മുടെ ഈ നിയത കർമ്മങ്ങളെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു നിഷേധാത്മകമാണ്. വീണ്ടും അവിടെ വ്യാമോഹത്താൽ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു നിഷേധാത്മകം വരുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്. അതായത് നിയത കർമ്മങ്ങൾ പക്ഷെ നിയത കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നു വ്യാമോഹം കൊണ്ട്. വ്യാമോഹം എന്ന് പറഞ്ഞാൽ വെറുതെ അനാവശ്യമായിട്ട് മോഹിക്കല. വെറുതെ മോഹിക്കുന്നതിനാണ് വ്യാമോഹം എന്ന് പറയുന്നത്. വെറുതെ മോഹിക്കുക, വെറുതെ മോഹിക്കുക, വൃഥാ മോഹിക്കുക എന്നാണ് വ്യാമോഹം. അല്ലാണ്ട് അധിക ആഗ്രഹം കൊണ്ട് മോഹിക്കുന്നു എന്നല്ലാന്ന് തോന്നുന്നു. വൃഥാ മോഹിക്കുക, അതായത് നമുക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റാണ്ടാവുമ്പോഴാണ് നമുക്ക് അങ്ങനെ വരുന്നത്. നമ്മൾ ഒന്ന് നിയത കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാണ്, പിന്നെ വന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞത്, വ്യാമോഹം കൊണ്ടെന്ന് പറഞ്ഞാല് നമുക്ക് അതിന്റെ ശരി ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ നമ്മൾ അതെന്ത് ചെയ്യാണ്, അത് വിടാണ്. ഓക്കെ മാതാജി, നമുക്ക് മുന്നോട്ട് പോകാം. ഒരു മിനിറ്റ്.
വ്യാമോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് തന്നെയാണ്, ശരിയും തെറ്റും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു, നമുക്ക് അത് ഏതാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന് നമുക്ക് പറയാത്ത, എന്താണ് നമുക്ക് തെരഞ്ഞെടുക്കേണ്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥ, അതാണ് നമ്മൾ വ്യാമോഹം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് തെരഞ്ഞെടുക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റാണ്ടാവുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ, അപ്പൊ ശരിക്കും നമ്മൾ നീതകർമ്മങ്ങൾ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യും, അത് വിട്ടുപോകുന്നു. വ്യാമോഹം എന്ന് പറയുന്നത് അതാണ് ഉദ്ദേശിക്കുന്നത്, നമുക്ക് എന്താണോ തെരഞ്ഞെടുക്കേണ്ടത്, ശരിയായ തെരഞ്ഞെടുക്കണതിന് നമ്മള് മനസ്സിലാവാത്തൊരവസ്ഥ, അതാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അത് എനിക്ക് 2ാമത്തെ അധ്യായത്തിലാണ് നമ്മളത് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, വ്യാമോഹം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പോയതുണ്ടായിരുന്നു അവിടെ. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്, താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പോ ഭഗവാനും മാതാജി താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും എങ്ങനെയായിരിക്കും, മുക്താവസ്ഥയിലായിരിക്കും. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പൊ ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞു പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും, മുക്താവസ്ഥയിലായിരിക്കും. കാരണം ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ വ്യക്തിയായിരിക്കും, കൃഷ്ണാവബോധനിഷ്ഠനായ വ്യക്തിയായിരിക്കും. ആ വ്യക്തി എപ്പോഴും മുക്താവസ്ഥയിലായിരിക്കും. അപ്പൊ ആ വ്യക്തിക്ക് മരണശേഷം എന്തുണ്ടാവില്ല, സുഖദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം എന്താണ്, മുക്താവസ്ഥയിലാണ്. സ്വാഭാവികമായിട്ടും എന്ത് വരുന്നില്ല, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ വരുന്നില്ല. ഇനി അടുത്തത് കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറയുന്നു. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായ കർമ്മം. അതായത് ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിട്ട് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നമ്മൾ നോക്കാതെ, ഫലാസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്നതാണ് എന്ത്, സാത്വികമായ കർമ്മം എന്ന് പറയുന്നത്. പിന്നെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നതാണെങ്കിലോ അത് രാജസികമായിട്ടുള്ള കർമ്മം. നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ മിഥ്യാഹംഭാവം കൊണ്ട് നമ്മൾ ചെയ്യാണ്, ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നതാണ് എന്ത്, രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇനി താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന നാശങ്ങളെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള കർമ്മം. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്, നമ്മള് കെട്ടുപാടുകൾ, തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളോ അന്യർക്കുണ്ടാകുന്ന നാശങ്ങൾ, നമ്മൾ കർമ്മം ചെയ്യുന്നു, പക്ഷെ അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളോ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ ഒന്നും ചിന്തിക്കാതെ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതെങ്കിൽ അത് താമസ ഗുണത്തിലുള്ള കർമ്മം, താമസികമായിട്ടുള്ള കർമ്മമാണ്. ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് പിന്നെ ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്നത് സാത്വികമായത്. നമ്മുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ഞാനാണ് എല്ലാതും, ഏറ്റവും എന്താ പറയാ ബെസ്റ്റ്, ഏറ്റവും ശ്രേഷ്ഠനായത് ഞാനാണെന്നുള്ള ഭാവത്തില് ഏറെ പ്രയാസപ്പെട്ട് നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ ഇന്ദ്രിയാഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്താൽ അത് രാജസികമായിട്ടുള്ള കർമ്മം. മറ്റുള്ളവർക്ക് ക്ലേശങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാതെ അതൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്രവിരുദ്ധമായിട്ട് ചെയ്താല് നമ്മളത് എന്താണ്, വ്യാമോഹം കൊണ്ട് ചെയ്യുന്നത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറഞ്ഞൂടെ. ഇനി ബുദ്ധിയെ കുറിച്ച്, 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യകൂടാത്തത് എന്താണെന്നും ഭയപ്പെടേണ്ടത് എന്താണെന്നും ഭയപ്പെടേണ്ടാത്തത് എന്താണെന്നും ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്തെന്നും അറിയുന്നതാണ് എന്ത്, സാത്വികമായ ബുദ്ധി. അപ്പോ പറയുന്നത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കുന്ന ബുദ്ധിയാണ് എന്ത്, സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. പിന്നെ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്തെന്ന് തിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. പിന്നെ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പോകുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. ഇപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറയാണ്. ഒന്ന്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, പെടാത്തത് എന്താണെന്ന്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണെന്ന് എല്ലാം മനസ്സിലാക്കുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധി.
ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. പിന്നെന്താണ് പറഞ്ഞത്? അന്ധകാരത്തിന്റെ വ്യാമോഹത്തിന്റെ സ്വാധീനത്തില് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കാണുക. അപ്പൊ എപ്പോഴും എങ്ങനെയായിരിക്കും? തെറ്റായ വഴിക്കായിരിക്കും പോകുന്നത്. കാരണം ധർമ്മത്തെ അധർമ്മമായിട്ട് കാണുന്നു, അധർമ്മത്തെ ധർമ്മമായിട്ട് കാണും. അപ്പൊ അങ്ങനെയുള്ളവര് ഒരിക്കലും എന്തറിയുന്നില്ല? ധർമ്മത്തെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അങ്ങനെ സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് എന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി ഭഗവാൻ എന്താ പറയണത്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോ ജതീന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭത്തെ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ എന്ത് സാധിക്കും? പരമാത്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കും. അപ്പൊ ഇതിനെല്ലാം മറികടന്ന് നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നവർക്ക് എത്തിച്ചേരാൻ സാധിച്ചവർക്ക് എന്ത് സാധിക്കും? പരമസാക്ഷാത്കാരം പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അയാൾക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇവിടെ ഭഗവാനെ സംബന്ധിച്ച് നമ്മൾ എന്താ പറഞ്ഞു? ഭഗവാനെ കുറിച്ച് പറയുമ്പോ നമ്മൾ എവിടേക്ക് എത്താം? ഭഗവാന്റെ ആ തലത്തിലേക്ക്, ഭഗവാന്റെ തലത്തിലേക്ക് പരമപദത്തിലേക്ക് എത്താം. അല്ലെങ്കിൽ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയും നമുക്ക്. അല്ലെങ്കിൽ ബ്രഹ്മ സാക്ഷാത്കാരം, പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിക്കാം. ആ അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കുന്ന പറഞ്ഞ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. പരമാനന്ദം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെ എന്തുണ്ടാവുന്നില്ല? ദുഃഖങ്ങൾ ഉണ്ടാവുന്നില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നില്ല. എല്ലാറ്റിനെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. എല്ലാറ്റിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകാനും സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും സാധിക്കും. അങ്ങനെ എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കും. കാരണം എല്ലാവരിലും പരമാത്മാവുണ്ട്, ഭഗവാൻ എല്ലാവരിലുണ്ട്, എല്ലാവരും ഭഗവാനിലുണ്ട് എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഈ സാക്ഷാത്കാരത്തിൽ ആ പരമാനന്ദം അനുഭവിക്കുന്ന വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ആ വ്യക്തിക്ക് പിന്നെ എന്തില്ല? ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, സമഭാവനയോടെയാണ് എല്ലാറ്റിനെയും കാണുന്നത്. പിന്നെന്താ പറയുന്ന ഭഗവാനോട്? ഭക്ത്യാ മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭക്തി സേവനം കൊണ്ട്, ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥത്തില് ഭക്തിയുടെ സേവനമാണ്. നമ്മള് ഇപ്പൊ ഭഗവാനോട് നമുക്ക് ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് നടക്കുന്നില്ല ശരിക്കും? ഹരേ കൃഷ്ണ. നമ്മൾ ഭഗവാനോട് നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എന്ത് നടക്കുന്നില്ല ശരിക്കും? ഒരു പ്രവൃത്തി നടക്കുന്നില്ലല്ലോ. നമുക്ക് ഭഗവാനോട് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ വല്ല പ്രവൃത്തി നടക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? പ്രയത്നിക്കണം. എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. ഭഗവാന് വേണ്ടി ഭക്തിയുടെ സേവനം ചെയ്യണം. വേണ്ടി പ്രവർത്തിക്കണം അല്ലെ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ് അപ്പൊ ശരിക്കും? സേവനം ചെയ്യാം ഭഗവാന് വേണ്ടി. ഭക്തിയുടെ സേവനം അല്ലെ? ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ നമുക്ക് എന്തറിയാം? ഭക്തിയുടെ സേവനാണ്. നമ്മള് ഇപ്പൊ ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവിടെ ഭക്തിക്ക് ഒന്നുമില്ല. ഭക്തി എന്ന് പറഞ്ഞത് വെറുതെയാണ്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ പക്ഷെ അവിടെ എന്ത് വേണം? ഒരു പ്രവൃത്തി വേണം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രവൃത്തി വേണം. നമ്മള് ഭഗവാന് വേണ്ടിട്ട് നമുക്ക് ഭഗവാനോട് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ഭക്തരാണ് നമ്മൾ എന്ന് പറഞ്ഞിട്ട് രാവിലെ തൊട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് വരുന്നില്ല? ആ ഭക്തിക്ക് ഒന്നും സംഭവിക്കുന്നില്ല, അത് കൂടുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല നമുക്ക് ആർക്കും അത്. പക്ഷെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വിളക്ക് വെച്ചു, ഭഗവാന് മാല ചാർത്തി കൊടുത്തു, ഭഗവാന്റെ നാമം ജപിച്ചു, ഭഗവത്ഗീത വായിച്ചു, ഭാഗവതം കേട്ടു, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ നമുക്ക് എന്ത് തോന്നും? ആ ഭക്തി വർദ്ധിക്കുന്നുണ്ട് നമുക്ക് തോന്നും അല്ലെ? നമുക്ക് അവിടെ ഭക്തിയുടെ ഒരു ആക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും ഇല്ലേ? ഒരു വ്യക്തിയെ ഭക്തനാന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കുകയാണോ? അതല്ല നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രവർത്തിച്ചു പോകണം? ആർക്കായിരിക്കും കൂടുതൽ സന്തോഷം കിട്ടണം മനസ്സിൽ? അല്ലെങ്കിൽ നമുക്കൊരു പ്രവർത്തിച്ചവർക്ക്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ നമ്മള് ഭക്തി അപ്പോഴാണ് അവിടെ ഫീൽ ചെയ്യുന്നത് നമ്മൾ ആരാണ്? ഭഗവാന്റെ ഒരു ഭക്തരാണെന്ന് നമുക്ക് തോന്നുന്നത് അപ്പോഴാണ്.
അല്ലാതെ നമ്മള് ഭയങ്കര ഭക്തനാണെന്ന് പറഞ്ഞു നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി വന്നു, പക്ഷെ പിന്നെ വേറെ ഒന്നുമില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല കഴിഞ്ഞു. പക്ഷെ നേരെ മറിച്ച് നമ്മൾ അമ്പലത്തിൽ പോയി വന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വിളക്ക് വെച്ചു, നാമം ജപിച്ചു, ഭഗവാന് മാല ചാർത്തി കൊടുത്തു, നമ്മൾ ഭഗവാന് ഇഷ്ടമായിട്ടുള്ള പായസം ഉണ്ടാക്കി കൊടുത്തു, അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മളും ഭഗവാന്റെ അടുത്ത് നിൽക്കാണെന്ന്. അല്ല, അങ്ങനെയല്ല നമുക്ക് ഫീൽ ചെയ്യാം, നമ്മൾ ഭഗവാന്റെ അടുത്ത് നിൽക്കാണ്, നമ്മൾ ഭഗവാന് വേണ്ടി ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അപ്പൊ ഏത് സമയത്തും ഭഗവാനെ നമുക്ക് ഓർമ്മ വരും, എന്തെടുക്കുമ്പോഴും നമുക്ക് ഭഗവാൻ ഓർമ്മ വരും. നേരെ മറിച്ച് നമ്മൾ സന്തോഷവും സമാധാനവും തോന്നുന്നു മാതാജി. സന്തോഷം തോന്നുകയും ചെയ്യും, നമ്മളെ കൂടെ നിൽക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മളെ കൂടെ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും, അല്ലെ? അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ശരിക്കും അപ്പൊ എന്ത് തന്നെയാണ്? ഭക്തി സേവനം തന്നെയാണ്, ഭക്തിയുടെ സേവനം തന്നെയാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കും. അപ്പൊ ആ ഭക്തി കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് നമുക്ക് കഴിയും. സർവകർമ്മണ്യാപി സദാ കുർവണോ മത്പ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഏതു തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ വിശുദ്ധ ഭക്തന്മാര് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എത്ര പ്രവർത്തികളിൽ എങ്ങനെയൊക്കെ ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഒരു ഭക്തൻ എന്ത് സാധിക്കും? ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ നമ്മള് ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് എന്ത്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളത്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാതരിഷ്യസി അഥ ചേതോ അഹങ്കാരൻ നാശോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമായിരിക്കും ഫലം. ഇനി പറയാണ്, ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാല് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ എന്ത് സാധിക്കും? നമ്മുടെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളും അതിജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് പ്രവർത്തിക്കാതെ ആ ബോധമില്ലാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിച്ചില്ലെങ്കിലോ നാശമായിരിക്കും ഫലം. അതായത് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് ബോധം ഉണ്ടാവുക, അങ്ങനെയാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഭഗവാനെ കുറിച്ച് ബോധം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മളെല്ലാതും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യും, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യും. അപ്പൊ നമ്മള് എല്ലാ ക്ലേശങ്ങളും നമുക്ക് എന്താണ് അതിജീവിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് തന്നെ അറിയാൻ പറ്റും, നമ്മളിപ്പോ ക്ലാസ്സിൽ നമ്മൾ എന്ന് നാമം ജപിച്ചു തുടങ്ങി ഭഗവത്ഗീത കേട്ടു തുടങ്ങുമ്പോ നമുക്ക് തന്നെ നമ്മൾ വിചാരിക്കാത്തൊരു മനസ്സിലൊരു ധൈര്യം നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്താണ്? നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടെന്നൊരു തോന്നൽ വരും, തന്നെത്താനെ നമുക്കത് ഉണ്ടാവും. നമ്മൾ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്. അപ്പൊ ഭഗവാൻ ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ ഓരോ അധ്യായത്തിലും നമുക്കത് ഉറപ്പിച്ച് പറഞ്ഞു തരാണ്. എന്താണ്? നമ്മളെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഞാനുണ്ട്, ഭക്തിയോടെ എന്നെ പ്രാപിക്കുന്നവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ ചെയ്തിരുന്നു ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് മനസ്സിലാക്കും തോറും, നമ്മളത് വായിക്കും തോറും നമ്മളുടെ ഉള്ളിൽ എന്ത് വരും? ഭയങ്കര ഒരു ധൈര്യം വരും, നമ്മളെ കൂടെ ആരുണ്ട്? ഭഗവാൻ ഉണ്ടെന്ന്. അപ്പൊ നമുക്ക് എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അല്ലാതെ അങ്ങനെ അല്ലാതെ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലോ എന്താ പറഞ്ഞത്? ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെ അങ്ങനെ അല്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് നാശമായിരിക്കും ഫലം. ഈശ്വര സർവഭൂതാനാം ഹൃദയശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ പറയുന്നത് പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ആരുണ്ട്? ഭഗവാനുണ്ട്. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ, അപ്പൊ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിച്ച യന്ത്രം പോലെ എല്ലാ ജീവാത്മാക്കളുടെയും ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ഭൗതിക ശക്തിയാൽ നിർമ്മിച്ച യന്ത്രത്തെ പോലെ എല്ലാ ജീവാത്മാക്കളുടെയും ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നത്.
തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്യൂ. അപ്പൊ അർജുനനോട് പറയാണ്, ഭാരതകുലത്തിൽ പിറന്നവനായതുകൊണ്ടാണ്, ഭരതവംശത്തില് ആണ് അർജുനൻ ജനിച്ചത്. അതുകൊണ്ട് പറയാണ്, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. ആത്മാർപ്പണം ചെയ്യാനാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുക, ശരണാഗതി പ്രാപിക്കൂ. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. നീ അപ്പോ ആ ഭഗവാന് ശരണാഗതി പ്രാപിക്കൂ. നിനക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പ്രസാദം കൊണ്ട് നിനക്ക് ശാന്തി നേടാനും ആ പരമപദം പ്രാപിക്കാനായിട്ട്, ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ആ പരമപദം പ്രാപിക്കാനും നിനക്ക് സാധിക്കും എന്നൂടെ ഭഗവാൻ അർജുനനോട് ഉപദേശിക്കാണ്. ഇതി ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് നിനക്ക് ഞാൻ വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. അപ്പൊ അർജുനനോട് എന്നിട്ട് പറയാണ്, നിനക്ക് ഞാൻ ഈ പറഞ്ഞു തന്നത് മുഴുവനും ഏറ്റവും രഹസ്യമായ കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ നിനക്ക് പറഞ്ഞു തന്നത്. പിന്നെ നീ എന്ത് ചെയ്യാ? നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യാ. ഞാനിപ്പോ എല്ലാം നിനക്ക് പറഞ്ഞു തന്നു. ഇനി നീ എന്ത് ചെയ്യണം? നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. യഥേച്ഛസി തഥാ കുരു എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇവിടെ നിർബന്ധിച്ചിട്ടില്ല. നീ എന്താണോ, നീ എല്ലാം നിനക്ക് മനസ്സിലായി, ഇനി നിനക്ക് ഏതാണോ ശരിയെന്ന് തോന്നുന്നു അത് നീ ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. മന്മനാഭവ മദ്ഭക്ത മത്യാജീമാ നമസ്കുരു മാമൈ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാല് നിശ്ചയമായും നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ ഭഗവാൻ പറയാണ്, എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് നിശ്ചയമായിട്ടും ഭഗവാന് പ്രിയപ്പെട്ടവരായിട്ടിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞു. എപ്പോഴും ഭഗവാനെ നമ്മൾ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എപ്പോഴും ആരായിട്ടിരിക്കാൻ പറ്റും? ഭഗവാന്റെ പ്രിയപ്പെട്ടവരായിട്ടിരിക്കാൻ പറ്റുന്ന ഭഗവാൻ പറയുന്നത്. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. എന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. എന്നിട്ട് പറയാണ്, മാമേകം ശരണം വ്രജ എന്ന് പറയുന്നത്, എന്നെ മാത്രം ശരണം പ്രാപിക്കാനാ ഭഗവാൻ പറയുന്നത്. ഇവിടെ എല്ലാ ധർമ്മങ്ങളും വിട്ടിട്ട് നീ എന്നെ ശരണം പ്രാപിച്ചോളൂ, നിന്നെ ഞാൻ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും പാപപ്രതികരണം നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടണം. നീ വേറെ ഒന്നും ചിന്തിക്കേണ്ട, നീ ഒന്നും ചെയ്യണ്ട, എല്ലാ ധർമ്മങ്ങളും നീ വിട്ടോളാനാണ് ഭഗവാൻ പറയുന്നത്. എവിടെ എത്തിയിട്ടാ പറയണത്? 18ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റിലാണ് പറഞ്ഞത്. അതുവരെ ഭഗവാൻ പറഞ്ഞതാണ് എല്ലാ ധർമ്മങ്ങളും നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ പറയുന്നത് ഇത്രയും എത്തിക്കഴിഞ്ഞവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മളെ പോലുള്ളവർക്കെല്ലാം ഭഗവാൻ എന്താ പറയുന്നത്? നീ എല്ലാ ധർമ്മങ്ങളും വിട്ട് നീ എന്നെ ശരണം തേടിക്കഴിഞ്ഞാലും നിന്നെ ഞാൻ എന്ത് ചെയ്യും? എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നെ ഞാൻ രക്ഷിക്കും, ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. എന്നെ മാത്രം ശരണം പ്രാപിച്ചോളാം, മാമേകം ശരണം വ്രജ എന്ന ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്ന് ഭഗവാനോട് പറയുന്നത്. ഇദം പരമം ഗുഹ്യം മദ്ഭക്തോഷാഭിധ്യാസ്യതി ഭക്തിമയീം പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഈ പരമരഹസ്യമായ ജ്ഞാനം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ആരാണ്? അവർക്ക് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാനും സാധിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ കുറിച്ചിട്ടുള്ള ഈ രഹസ്യമായ ജ്ഞാനം, ഈ ഭഗവത്ഗീതാ ശാസ്ത്രം നമ്മൾ എന്ത് ചെയ്യണം? ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കണം. എല്ലാവർക്കും നമ്മൾ ഉപദേശിച്ചു കൊടുക്കുക. അതാണ് ഏറ്റവും നല്ല ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം സുനിശ്ചിതമായിരിക്കും. അവർക്ക് അവസാനം എന്ത് സാധിക്കും? ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണത്? പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ ക്രിയ പ്രിയ കൃത്തമഃ ഭവിതാനാചമയം തസ്മാ
ധന്യ പ്രിയതരോ ഭുവി, അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാന്റെ ഈ ശാസ്ത്രം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ആ ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ വേറൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ നമുക്കറിയാം ഈ ഒരൊറ്റൊരു ഗ്രന്ഥം മാത്രം മതി നമുക്ക്. ശരിക്കും വേറെ ഒന്നും നമ്മൾ മനസ്സിലാക്കേണ്ട പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പറഞ്ഞല്ലേ ഗീത എല്ലാ ശാസ്ത്രങ്ങളും ഇതേം എല്ലാം സാരം ആണെന്ത് ഈ ഭഗവത്ഗീത എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ഒരു ശാസ്ത്രം തന്നെ പഠിച്ചാൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ്, വേറെ ഒന്നിന്റെ ആവശ്യം നമുക്കില്ല. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇനി ഭഗവാൻ എന്താ പറയണത്, നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവര് ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കാന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാൻ എന്ത് ചെയ്യാണ്, ആരാധിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ആരാധിക്കുന്നത്, ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണ് ചെയ്യുന്നവര്. അപ്പൊ ഭഗവാൻ പറയാണ്, അപ്പൊ നമ്മള് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ഭഗവത്ഗീത പഠിക്കുന്നവര്, ഭഗവാനും അർജുനനും തമ്മിലുള്ള ആ സംഭാഷണം മനസ്സിലാക്കുന്നവര്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്താൽ നിനക്കുണ്ടായ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പോ ചോദിക്കാണ്, അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ ആ വ്യാമോഹം ഇപ്പൊ നിന്റെ മാറിയില്ലേ അർജുന? അപ്പൊ നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഇപ്പോൾ ഞാൻ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഞാനിപ്പോ വ്യാമോഹം തീർന്നു, എന്റെ സംശയങ്ങളെല്ലാം തീർന്നു, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് എന്ത് മനസ്സിലായി, ഇപ്പൊ എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഞാനിപ്പോ ദൃഢനാണ്, സംശയരഹിതനാണ് എന്നിവിടെ അർജുനൻ പറയാണ്. ഇനി സഞ്ജയൻ എന്താ പറയുന്നത് ഇവിടെ, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു, അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഇവര് രണ്ടുപേരുടെ, കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ സംഭാഷണം എനിക്ക് കേൾക്കാൻ സാധിച്ചു, അതെന്നെ കോൾമയർ കൊള്ളിക്കുന്നു എന്നാണ് പറയുന്നത്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനനെ പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ അർജുനന് ഭഗവാൻ ഇത് ഉപദേശിച്ചു കൊടുത്തത് ആർക്ക് കേൾക്കാൻ സാധിച്ചത്, ആരുടെ അനുഗ്രഹം കൊണ്ടാണ്, വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പൊ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇവിടെ വ്യാസ മഹർഷിയുടെ, അതായത് ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് സഞ്ജയന് എന്ത് സാധിക്കുന്നത്, ഭഗവാനെ കാണാനും ഭഗവാനും അർജുനനും തമ്മിൽ നടത്തിയ സംഭാഷണം കേൾക്കാനും സാധിച്ചത്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഗുരുവിന്റെ കാരുണ്യം വേണം. ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇവിടെ സഞ്ജയന് ഭഗവാനെ കാണാൻ സാധിച്ചത്, അറിയാൻ സാധിച്ചതും വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവ്. അപ്പൊ ഇത് ആലോചിക്കും തോറും, ഇവർ തമ്മിലുള്ള ഈ സംഭാഷണം പുണ്യ സംവാദം ഓർക്കും തോറും ഞാൻ ആനന്ദ പുളകിതനാണെന്നാണ് ആര് പറയുന്നത്, സഞ്ജയൻ ഇവിടെ പറയുന്നത്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഇവിടെ പറഞ്ഞാൽ അത് ഞാൻ ഓർക്കും തോറും കൃഷ്ണന്റെ ആ രൂപം ആലോചിക്കുകയാണ്. നമുക്കറിയാലോ, ഫസ്റ്റ് ഇതിൽ വന്നത് വിശ്വരൂപം വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് കാലരൂപം വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ചതുർഭുജം വന്നു, പിന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ വന്നു. ഇതൊക്കെ ആലോചിക്കും തോറും ഇവിടെ വിസ്മയം വർദ്ധിക്കുകയാണ് ആർക്ക്, സഞ്ജയന്. സന്തോഷം ഉണ്ടാക്കുന്നതായിട്ട് സഞ്ജയൻ ഇവിടെ പറയും. ഇതൊക്കെ സഞ്ജയന് കാണാൻ സാധിച്ചത് എങ്ങനെയാണ്, ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് സഞ്ജയൻ ഇതെല്ലാം അറിയാനും കാണാനും സാധിച്ചത്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർത്തരഃ തത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇവിടെ എന്താ പറയണത്, എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോധനുർത്തരഃ എത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമ. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണൻ ഉള്ളത്, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് എന്തുള്ളത്, ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും. അപ്പൊ ശക്തിയും ബുദ്ധിയും നീതിയും എല്ലാം ഉള്ളത് എവിടെയാണ്, അർജുനനും കൃഷ്ണനും ഉള്ള സ്ഥലത്ത്. അവിടെയാണ് അസാധാരണമായ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. നമ്മള് ഭഗവത്ഗീത തുടങ്ങുന്നത് ധൃതരാഷ്ട്രയുടെ ചോദ്യത്തിലൂടെയാണ് അല്ലെ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ എന്നാണ് ചോദിച്ചത്.
അതിനുള്ള ഉത്തരമാണ് ഇവിടെ സഞ്ജയൻ എന്ന് പറയുന്നത്. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണൻ ഉള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനൻ ഉള്ളത്, അവിടെയാണ് എന്തുള്ളത്? ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം പറയണം. അപ്പൊ ഇവിടെ പറഞ്ഞത് എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമണാം. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് ആരുടെ അഭിപ്രായം? സഞ്ജയന്റെ അഭിപ്രായം. അപ്പൊ ധൃതരാഷ്ട്ര ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഇവിടെ പറഞ്ഞത്. ധൃതരാഷ്ട്ര ചോദ്യം എന്തായിരുന്നു? ഫസ്റ്റത്തെ ശ്ലോകം ഓർമ്മയുണ്ടോ? ഏതാണെന്ന്? ധർമ്മക്ഷേത്രേ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുർസവ മമദാഹ പാണ്ഡവശ്ചൈവ ശിവകുർവദ സഞ്ജയ. മക്കൾക്ക് എന്താ അവസ്ഥ എന്ന് ചോദിക്കാണല്ലോ. അപ്പൊ ഇവിടെ അതിനുള്ള മറുപടി ലാസ്റ്റ് ശ്ലോകത്തിൽ ഇവിടെ സഞ്ജയൻ പറയാണ്, എവിടെയാണോ ഭഗവാനുള്ളത്, അർജുനനുള്ളത്, അവിടെയാണ് എന്തുണ്ടാവുന്നത്? ഐശ്വര്യം വിജയം സാധാരണ ശക്തി ഉള്ളത്. സഞ്ജയന്റെ അഭിപ്രായം എന്നിവിടെ സഞ്ജയൻ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗീതാ മഹാത്മ്യം കൂടി വായിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യപ്പഠേത്രയദ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. പവിത്രമായി ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പാദം പൂകുന്നു. ഭയശോകാദി വർജിതം അല്ലെ, ഭയശോകങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറാനായിട്ട് സാധിക്കും പ്രയത്നപൂർവ്വം ഇത് പഠിക്കുന്നവർക്ക്. ഗീതാധ്യേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മാകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഗർഗീതാപസി സ്നാനം സംസാരാമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ നമ്മുടെ സംസാര മലത്തെ അത് നശിപ്പിക്കുന്നു. നമ്മുടെ സംസാരം എന്ന് വെച്ചെന്നാണ് ലോകം. നമ്മുടെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. ഗീതാ സുഗീത കർത്തവ്യ കിമന്നൈ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാതി നിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖ പത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിനാണ്? അപ്പൊ ഭഗവത്ഗീത ഒറ്റ ശാസ്ത്രം മതി നമുക്ക്. മറ്റുള്ള ശാസ്ത്രങ്ങളുടെ ഒന്നും ആവശ്യം തന്നെ നമുക്കില്ല. ഭാരതാമൃത സർവസ്വം വിഷ്ണോ വക്താതി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്നും പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകില്ല. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യാജലം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല? പിന്നെ പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഭഗവത്ഗീത, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവനം. അപ്പൊ ഒരേ ഒരു ശാസ്ത്രം എന്താണ്? നമ്മുടെ ഗീത, ഭഗവത്ഗീത. ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു നാമം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം എന്താണ്? ഭഗവാന്റെ സേവ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വച്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിത്യായ ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം, എല്ലാവർക്കും നന്ദി. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് 18 ദിവസത്തെ ഭഗവത്ഗീത കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത് അല്ലെ. നമുക്ക് ആർക്കും ഉറപ്പുണ്ടാവില്ല എല്ലാ ദിവസവും കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല, ഒന്നും അറിയില്ല. അത് ആരുടെ കാരുണ്യം കൊണ്ട് നടക്കുന്നതാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നത്. പല തരത്തിലും നമുക്ക് വരാം, ബുദ്ധിമുട്ടുകൾ വരാം. ചിലപ്പോ നെറ്റ് ഉണ്ടാവണം എന്നില്ല, പല തരത്തിലും സംഭവിക്കൽ. അങ്ങനെയൊക്കെ ഇന്ന് തന്നെ ഒരു 5 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് ക്ലാസ് തുടങ്ങിയത് നമ്മള്. കാരണം അത് സംഭവിക്കുന്നതാ പലപ്പോഴും അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഇത് എന്നാലും കിട്ടി ഇപ്രാവശ്യം. ഇവിടെ
മാതാജി ആദ്യമായിട്ടാണ് മാതാജി ആദ്യ അവസാനം വരെ നാട്ടിൻപുറത്തില്ലതാണ് ചെയ്യാൻ ഞാൻ. പറ്റിയത്. 18 ദിവസം പോയത് അറിഞ്ഞതേ ഇല്ല. പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും പറ്റിയിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ പറ്റിയത്. നമ്മളെ സമയമാകുമ്പോ ഭഗവാൻ തന്നെത്താനെ വരും മാതാജി, തരും നമുക്ക്. അത് നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ, അല്ലെങ്കിൽ നമുക്ക് അറിയുന്നില്ല അത്, അല്ലേ? അതെ അതെ. അപ്പൊ നമ്മളെ പക്ഷെ കഴിയുന്നില്ല. നമ്മൾ 18 ദിവസം കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നാളെ തൊട്ട് നമ്മൾ വീണ്ടും ഒന്നാമത്തെ അധ്യായം തൊട്ട് തുടങ്ങാം നമുക്ക്. എന്നാലും ഒരു ഏകദേശ രൂപം മനസ്സിലായി. എല്ലാ അധ്യായങ്ങളും നമ്മുടെ ഫുൾ ആദ്യം തൊട്ട് അവസാനം വരെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിപ്പുണ്ട്. അതെ. ഇനി ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റുന്ന സബ്ജക്റ്റ് അല്ല മാതാജി. കാരണം അത് ഭഗവാന്റെ വാണിയാണ്, അല്ലെ? ഭഗവാനെ കുറിച്ച് ആർക്കും അറിയില്ല. ഭഗവാൻ പറയുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളെ രീതിയിൽ കുറെ കാര്യങ്ങൾ നമുക്ക് ആചാര്യന്മാർ അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നല്ലേ. ഭഗവാൻ എന്തൊക്കെ ചിന്തിച്ചിട്ടുള്ളത് ഭഗവാൻ മാത്രമേ അറിയുള്ളൂ. അപ്പൊ നമുക്കത് ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും നമുക്ക് ഓരോ തരത്തിലായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്ക് ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും ഒരു ശ്ലോകം തന്നെ ഇന്ന് നാളെ വായിക്കുമ്പോൾ നമുക്ക് ഇതിൽ വിചാരിക്കും ഇതിൽ ഇങ്ങനെയും ചിന്തിക്കാൻ പറ്റും നമുക്ക് തോന്നും. പല രീതിയിലും നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഭഗവത്ഗീത നമ്മൾ പഠിച്ചു തീരില്ല. പക്ഷെ നമുക്ക് എന്ത് സാധിക്കും? ഈ ഭഗവത്ഗീത നമുക്ക് നമ്മളെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ആക്കാൻ പറ്റും കുറെ കാര്യങ്ങൾ അതിൽ, അല്ലെ? പഠിച്ച് നമുക്ക് ഒരിക്കലും തീരില്ല. നമുക്ക് ഈ ഒരു ഗ്രന്ഥം മാത്രം മതി. ആചാര്യന്മാര് പറയണ കറക്റ്റാ. വേറെയുള്ള പുസ്തകങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് തന്നെ പഠിച്ച് നമ്മളെ തീരില്ല. പിന്നെ നമ്മൾ എങ്ങനെ മറ്റുള്ളവർക്ക് കിടക്കല്ലേ? അപ്പൊ ഭഗവത്ഗീത നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് അപ്ലൈ ചെയ്യണം. നമ്മൾ ഫസ്റ്റ് അത് ഓർമ്മയുണ്ടോ പഠിച്ചത്? നമ്മുടെ ജീവിതത്തിന്റെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത, അല്ലേ? പഠിച്ച് നോട്ട് ചെയ്ത് പഠിച്ച് സാധാരണ ബുക്കുകളെല്ലാം പഠിച്ചു വെക്കേണ്ട ഒരു പുസ്തകമല്ല. നമ്മളത് എന്ത് ചെയ്യാൻ നോക്കണം? പല സന്ദർഭത്തിലും അപ്ലൈ ചെയ്യണം. പക്ഷെ നമ്മള് കുട്ടികളായിരിക്കുമ്പോ തൊട്ടേ ഇതെല്ലാം അറിയണം മാതാജി. നമ്മള് പ്രായമായിട്ട് ഇതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പം വളരെ ഒരുപാട് നമ്മുടെ ജീവിതം വേസ്റ്റ് ആയി പോയ പോലെ തോന്നുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യാന്നേ, ഇപ്പൊ നമ്മൾ ഇത്രയും മനസ്സിലാക്കിയോണ്ട് അടുത്ത ജന്മം കുട്ടിയായിരിക്കുമ്പോഴേ പഠിക്കാൻ പറ്റും. ഉറപ്പല്ല. നമ്മുടെ കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കാം മാതാജി. ഇത് അടച്ചു വെക്കരുത് ഒരാളും. നമുക്കിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓരോ ശ്ലോകത്തിലായാലും നമ്മൾ വീട്ടില് പുറത്തുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നിൽക്കണമെന്നില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ വീട്ടില് നമുക്ക് ജസ്റ്റ് ഇതൊന്നൊക്കെ പരീക്ഷിക്കാം, അല്ലെ? പറഞ്ഞു കൊടുക്കാം. നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർക്ക് നമുക്ക് അപ്പൊ കാരണം നമ്മളത് അങ്ങനെ ഇത് കൂടുതൽ നമ്മൾ ഭഗവാനോട് സുഖമുണ്ട്. വീഡിയോ ഓഫ് ചെയ്തിട്ട് ശ്ലോകം ചൊല്ലുമ്പോ തന്നെ ഒരു വ്യത്യാസം ഉണ്ടാവും. ഇത് മിസ്റ്റേക്ക് ആയാലും എന്റെ ഇത് നിർത്തുന്നുണ്ടാടാ. അതുകൊണ്ട് നല്ല ശ്ലോകം ചൊല്ലുമ്പോ അതെ, ശ്ലോകം ചൊല്ലുന്നൊരാള് അത് നിർത്തരുത്. അതെ ശ്ലോകം ചൊല്ലുമ്പോ നമുക്ക് ഇഷ്ടം. ഭഗവത്ഗീതയിലെ ശ്ലോകം ചൊല്ലി ക്ലാസ്സിൽ എവിടെ പോയാലും ചൊല്ലാൻ തോന്നുന്നുണ്ട് ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ അങ്ങനെയാ, നമുക്ക് ഇഷ്ടം വരും. ഭഗവാന്റെ വാണിയല്ല അത്, അതിന്റെ പ്രത്യേകത എന്തായാലും ഉണ്ടല്ലോ അതിന്. നേരത്തെ മാതാജി പറഞ്ഞ പോലെ ഇതുവരെ എന്തുകൊണ്ട് അതിനെ തൊട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ സമയം വായിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരു സമയം വെച്ചിട്ടുണ്ട്. ഭഗവാൻ അറിയണമെങ്കിലും നമുക്ക് അതിനുള്ള സമയം വേണം. കാരണം നമുക്ക് അതിനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും. നമുക്കറിയില്ലല്ലോ. അവിടെ എത്തുമ്പോഴാണ് നമുക്കത് കിട്ടുക. നമ്മൾ പറയില്ലേ, ഡിഗ്രിക്ക് ചേരണമെങ്കിൽ നമുക്ക് +2 കഴിഞ്ഞാലല്ലേ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ നമുക്ക് ഇതിനൊരു ക്വാളിഫിക്കേഷൻ ഭഗവാൻ വെച്ചിട്ടുണ്ടാവും. അതിലേക്ക് നമ്മൾ യോഗ്യരായി വരുമ്പോഴാണ് നമുക്ക് അവിടേക്ക് കടത്തുന്നത്. നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? പ്രഭു നന്ദിയൊന്നും പറയണ്ട, നമ്മൾ വീണ്ടും കാണാണ്. അടുത്ത ലെവലിൽ നമുക്ക് വീണ്ടും ഉണ്ട്. അങ്ങനെ പറഞ്ഞു പോകാനൊന്നും പറ്റില്ല തിന്നിട്ടോ. ബാലചന്ദ്ര പ്രഭുവാണ് വെച്ചിട്ട് തോന്നുന്നു. ആരും നിർത്തരുത്. നമ്മളെ ആഗ്രഹം അതാണ്, ഒരാള് നിർത്തരുത്. നമുക്ക് അപ്പൊ ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരാൻ, കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും ലീവ് ചെയ്ത് തുടങ്ങും. അതുകൊണ്ട് ഞാൻ അതും കൂടി പറഞ്ഞിട്ട്, അപ്പൊ നാളെ മുതല് നമുക്ക് ലെവൽ 2ന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ 2-3 ഓപ്ഷൻ ഉണ്ട് നമുക്ക്. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഇതേപോലെ ചോദ്യം വേണോ വേണ്ടെന്നാണ് ഫസ്റ്റത്തെ കാര്യം. ഇപ്പൊ നമ്മള് ലെവൽ 1ല് 10 ക്വസ്റ്റ്യൻ തരുന്നുണ്ടായിരുന്നു എക്സ്ട്രാ. വേണം മാതാജി വേണം. അപ്പൊ അത് ക്ലിയർ ആയി. അപ്പൊ ശരിക്കും ഒന്നും കൂടെ വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഇത് വരും, ഇൻട്രസ്റ്റ് വരും.
മനസ്സിലായില്ലെങ്കിൽ പിന്നെ വായിക്കണം എന്ന് തോന്നും. നമുക്ക് അതിനെ അപ്പൊ ശരി, ക്വസ്റ്റ്യൻ വേണം. ചോദ്യമില്ലെങ്കിലും നമുക്ക് പിന്നെ അത് ആയി എന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ അപ്പൊ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ചിലപ്പോ ഒരു 20 ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാകാം ചിലപ്പോ. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒന്നാമത്തെ ഒരധ്യായത്തിന്റെ ബേസിലല്ല. ഇപ്പൊ ഞാനിപ്പോ ചെയ്യേണ്ടി വരുന്നത് ഈ ക്ലാസ്സിന്റെ റെക്കോർഡ് വെച്ചിട്ട് ഞാൻ ക്വസ്റ്റ്യൻ ഉണ്ടാക്കേണ്ടി വരും. നമ്മളെ ക്ലാസ്സിന്റെ റെക്കോർഡ് വെച്ചിട്ട്, വോയിസ് റെക്കോർഡ് വെച്ചിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ചിലപ്പോ 2 ദിവസത്തെ ക്വസ്റ്റ്യൻ, 2 ദിവസം ഒരു അധ്യായം 2 ദിവസം കൊണ്ടാണ് നമ്മൾ എടുക്കുന്നുണ്ടാവുക ഇനി. അപ്പൊ ചിലപ്പോ ഒരു അധ്യായത്തിൽ അപ്പൊ 20 ക്വസ്റ്റ്യൻ വരാലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചിലപ്പോ അങ്ങനെ ഉണ്ടാകാം. ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നെന്നുള്ളത്. അതല്ല ഒരു അധ്യായത്തിന്റെ തരാണെങ്കിൽ അത്രയും ഉണ്ടാവില്ല, കവർ ചെയ്യാൻ പറ്റുണ്ടാവില്ലല്ലോ. നോക്കട്ടെ, ഞാനത് പറയാം എങ്ങനെയാന്നുള്ളത്. അത് നോക്കുക. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ നമ്മളെ പ്രഭു ചെറിയ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് നമ്മുടെ ക്ലാസ്സുകളിൽ. ഇപ്പൊ നിങ്ങൾ പുതിയതായതുകൊണ്ട് പഴയവർക്ക് പെട്ടെന്ന് മനസ്സിലാവും പറഞ്ഞ കാരണം അവർക്ക് അറിയാം. അപ്പൊ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാല് നമ്മൾ കുറച്ചു പേര് മാത്രമേ കണക്ഷൻ ഉള്ളൂ. ബാക്കി ഇപ്പൊ 70-80 പേര് നമ്മളെ ക്ലാസ്സിൽ ഉണ്ടെങ്കിലും ബാക്കി ആരും നമ്മൾ അറിയുന്നില്ല, അവർ മിണ്ടുന്നില്ല, അവരൊന്നും ചെയ്യുന്നില്ല അല്ലെ. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് നമുക്ക്. അപ്പൊ നമ്മളൊരു സെക്ഷൻ, ഇന്ററാക്ഷൻ സെക്ഷൻ കൂടി വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് താല്പര്യം കൂടി ഉണ്ടെങ്കിലാണ് അത് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മള് ആ സെക്ഷൻ വെക്കുമ്പോ 25 പേരുടെ ഒരു ഗ്രൂപ്പ് ആക്കും. 20 അല്ലെങ്കിൽ 25 പേരെ ഗ്രൂപ്പ് പറ്റുള്ളൂ. അപ്പൊ ക്ലാസ് നമുക്ക് മൺഡേ ടു ഫ്രൈഡേ നമ്മളെ ക്ലാസ് നടക്കും. തിങ്കൾ തൊട്ട് വെള്ളി വരെ നമ്മുടെ ക്ലാസ് നടക്കും. ശനി ഞായറും നമുക്ക് ഇന്ററാക്ഷൻ സെക്ഷൻ ആയിരിക്കും. അപ്പൊ അതില് നമ്മളെ ക്ലാസ്സിലെ സംശയങ്ങൾ ചോദിക്കാം, അതല്ലെങ്കിൽ ജനറൽ ആയിട്ട് നമുക്ക്. അപ്പൊ നമ്മളെ ഉദ്ദേശം അതിലിരിക്കുന്ന 20 പേര് 25 പേര് എല്ലാവരും സംസാരിക്കാന്നുള്ളതാണ്. മനസ്സിലായോ? കാരണം അല്ലെങ്കിൽ കുറച്ചു ദിവസം കഴിയുമ്പോ ഇതിൽ ഓരോരുത്തർ ഇല്ലാണ്ടാവും. നമ്മൾ പോലും അറിയില്ല ആരൊക്കെ പോണെന്നുള്ളത്. അതാവുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആരൊക്കെ പോകുന്നു. ഇന്ററാക്ഷൻ വേണ്ടതാണ്. പക്ഷെ ക്ലാസിന്റെ ഇടയിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. ക്ലാസ് തീർന്നിട്ട് മാറാനായിട്ട് ശ്രമിക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മിണ്ടാത്തത്. ഇന്ററാക്ഷന് ടൈം തന്നാൽ ഓക്കെ. അപ്പൊ അത് വേണം നമുക്ക് അല്ലെ. അപ്പൊ അതിന് പ്രോബ്ലം നിൽക്കുന്നത് ഞാൻ തന്നെ വരണമല്ലോ. ഞാൻ വരണമെങ്കിൽ നമുക്ക് അരമണിക്കൂർ ഇന്ററാക്ഷൻ ഒരു ക്ലാസ്സിന്, ഒരു സെക്ഷൻ ഗ്രൂപ്പിന് അരമണിക്കൂർ മതിയാവോ? 20 പേര് 25 പേരാകുമ്പോ അത്രയും പോരെ നമുക്ക്? പറ്റുമോ? പിന്നെ കുഴപ്പമില്ല, മതി, അരമണിക്കൂർ മതി. അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഏകദേശം 80 പേരുണ്ട്. ഏകദേശം 80 പേര് നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടാവില്ലേ? അപ്പൊ 80 പേരാണെങ്കിൽ നമുക്കിപ്പോ എത്ര 3 ഗ്രൂപ്പ് വേണ്ടേ? 3 ഗ്രൂപ്പ് വേണം. 3 ഗ്രൂപ്പ് എന്തായാലും നമുക്ക്. അപ്പൊ നമ്മളെ സമയം അനുസരിച്ച് 25 പേര് എന്ന് പറയുമ്പോൾ ഒരു 3/4 മണിക്കൂർ വെച്ച് പോയാലും നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാല്, അപ്പൊ നമ്മളെ സമയം 3 മണി തൊട്ട് 4 മണി എന്നുള്ളത് ചിലപ്പോൾ 4:30 വരെ പോകാം. അതല്ലെങ്കിൽ അപ്പൊ നമ്മളൊരു ഗ്രൂപ്പ് ആക്കിയിട്ട് തിരിക്കുമ്പോ ആദ്യത്തെ ഗ്രൂപ്പുകാര് 3 മണിക്ക് ജോയിൻ ചെയ്യുക, അടുത്ത ഗ്രൂപ്പുകാര് 3:45 ചെയ്യുക. അങ്ങനെ വന്നിട്ട് അല്ലെങ്കിൽ 2:45 സ്റ്റാർട്ട് ചെയ്യണം നമ്മള്. അപ്പോൾ നമുക്ക്, കാരണം നിങ്ങളെ സമയം നമ്മൾ നോക്കണ്ടല്ലോ, നമുക്ക് ഈ സമയമല്ലേ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ അങ്ങനെ വെച്ചിട്ട് നമ്മള് ഗ്രൂപ്പ് ആക്കേണ്ടി വരും. 3 ഗ്രൂപ്പ് ആക്കാം നമുക്ക്. അപ്പൊ 3 ഗ്രൂപ്പ് ആക്കുമ്പോ എല്ലാവരും എന്ത് ചെയ്യണം? നമുക്ക് മെയിൻ ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഒന്നില്ലേ ക്ലാസ്സിൽ പറഞ്ഞ ഒരാഴ്ച പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജനറൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമുക്ക് ഇഷ്ടത്തിനുണ്ട് നമുക്ക് പറയാനായിട്ട്. നിങ്ങൾ സമയം തന്നാൽ മതി, നമുക്ക് ഇഷ്ടത്തിന് പറയാൻ കാര്യങ്ങളുണ്ട് ജനറൽ ആയിട്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ എടുക്കാം. അതായത് പക്ഷെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരാൾ മാത്രം സംസാരിക്കാന്നല്ല, എല്ലാവരും വരണം. അപ്പോഴാണ് അതിന്റെ ബെനിഫിറ്റ് ഉള്ളത് നമുക്ക്. നമ്മൾ മുന്നിലേക്ക് വരണം. നമുക്ക് ഒരു പ്ലാറ്റ്ഫോം എന്ന് വെച്ചാല് എല്ലാവരും നന്നായിട്ട് ആ ഭക്തിയിലേക്ക് കടക്കാന്നുള്ളതാണ് നമ്മള്. ഇപ്പൊ കുറെ നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇതിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കും. നമ്മളത് പറയുമ്പോഴാണ് നമുക്കത് സൊല്യൂഷൻ. ഇപ്പൊ എനിക്ക് മാത്രമേ സൊല്യൂഷൻ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് പോകാൻ പറ്റില്ല നമുക്ക്. അപ്പൊ നമുക്ക് സാറ്റർഡേ സൺഡേ അങ്ങനെ വെക്കാം. ഒന്നുകിൽ അങ്ങനെ നമുക്ക് സാറ്റർഡേ സൺഡേ ആക്കിയിട്ട്, ഇപ്പൊ സാറ്റർഡേ സൺഡേ നമുക്ക് ക്ലാസ് ഉണ്ടാവില്ല, ഇതായിരിക്കും വെക്കുണ്ടാവുക. അങ്ങനെ ആക്കിയിട്ട് നമുക്ക് പോകാം. ഒന്നാമത്തെ ഓപ്ഷൻ. മാതാജി, ഒരു ഡൗട്ട് ചോദിക്കട്ടെ. ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഈ സംഭവം ഇതേപോലെ പല ടൈമിലായിട്ടുണ്ടോ, അതേ ഒരേ ടൈം മാത്രമേ ഉണ്ടാവുള്ളൂ? അതാണ് പ്രശ്നം വരുന്നത് അവിടെ, അടുത്ത പ്രോബ്ലം വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല് ഓരോ ക്ലാസ്സിലുള്ളവർക്ക് നമുക്ക് വെക്കാൻ പറ്റുള്ളല്ലോ. ഇപ്പൊ നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോ വൈകുന്നേരത്തെ ബാച്ചിൽ ഏകദേശം ഒരു 150 പേരുണ്ട് വൈകുന്നേരത്തെ ബാച്ചിൽ. ആ 150 പേര് 25 ഗ്രൂപ്പ് ആകുമ്പോ അവർ എത്ര ഗ്രൂപ്പ് ആവും മാതാജി? അവിടെയും ക്ലാസ് എടുക്കുന്ന ഞാനാണ്. അപ്പൊ മാതാജി ഞാൻ ഫുൾ ടൈം ഇതിനുള്ളിൽ ഇരിക്കേണ്ടി വരും. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇപ്പൊ നിങ്ങൾ ക്ലാസ് മാറി കയറുമ്പോ അവിടെ ആള് കൂടും. അപ്പൊ നമ്മൾ ഓരോ ക്ലാസ്സിന്റെ ഗ്രൂപ്പ് ആക്കിയാലാണ് അത് ഇത്തിരി കൂടി
നല്ലത്. കാരണം ആ ഇന്ററാക്ഷനിൽ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതിന്റെ പോയിന്റ്? കാരണം അല്ലെങ്കിൽ ഇപ്പൊ വൈകുന്നേരത്തെ ബാച്ചിലാണ് ഏറ്റവും പ്രശ്നം വരാൻ പോണത്. ബാക്കിയുള്ള ബാച്ചില് രാവിലത്തെ ബാച്ചിൽ ഏകദേശം 100 പേരാണ് ക്ലാസ്സിലുള്ളത്. ബാക്കി പിന്നെ പഴയവരാണ് എല്ലാവരും. ബാക്കി 100 പേര്. അവിടെ അപ്പൊ 4 ഗ്രൂപ്പ് നമുക്ക് വേണം. പക്ഷെ അവര് പറഞ്ഞു അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. അവർക്ക് ആ ഒരു സിസ്റ്റം വേണ്ട. അവർക്ക് നോർമലി ക്ലാസ്, പക്ഷെ ക്ലാസ്സിന്റെ ടൈമിൽ തന്നെ അവർക്ക് ലാസ്റ്റ് കുറച്ച് സമയം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവര് അങ്ങനെ പ്രോബ്ലം ഇല്ല അവിടെ. അപ്പൊ നമുക്ക് എന്തായാലും വേണം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു സമയം ഒരു 2:30 തൊട്ടോ ഒന്നുകിൽ 2:30 തൊട്ട് തുടങ്ങാം. അല്ലെങ്കിൽ ഇപ്പൊ 2:30ക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു 20 പേര് 25 പേരുണ്ടെങ്കിൽ നമുക്ക് 2:30 തൊട്ട് 3 മണി വരെ ഒരു ഗ്രൂപ്പായി. അതിനുശേഷം പിന്നെ അപ്പൊ അടുത്ത വർക്ക് ചെയ്ത് അപ്പൊ 4 മണിയാകുമ്പോഴേക്കും നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിടാം. ഇപ്പൊ 2:30 അരമണിക്കൂർ എന്നുള്ളത് 40 മിനിറ്റ് ആക്കാം. എന്തായാലും നമ്മളെ ഉദ്ദേശം അതിലിരിക്കുന്ന എല്ലാവർക്കും സംസാരിക്കാൻ ഒരു ചാൻസ് വേണം. എല്ലാവരും തമ്മിൽ ഒരു ഇന്ററാക്ഷൻ ഉണ്ടാവണം. കാരണം നമ്മുടെ പ്രോബ്ലംസ് നമുക്ക് മനസ്സിലാവണം നിങ്ങളുടെ എന്തായാലും. അതാ കാരണം നമ്മള് ഭക്തിയിൽ എനിക്ക് മുന്നോട്ട് പോകാനാണല്ലോ നമ്മുടെ എല്ലാവരും ഒരു ഉദ്ദേശം, ഒരു ആഗ്രഹം അതാണല്ലോ. പക്ഷെ അതിന്റെ അർത്ഥം നമ്മളിപ്പോ സന്യസിക്കാൻ പോകുന്നു എന്നല്ല. അതൊക്കെ നമുക്ക് വീട്ടിൽ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ഇതിന്റെ കാര്യങ്ങൾ നമുക്കറിയണം. നമ്മൾ സന്യസിക്കാൻ പോകുന്നതല്ല, നമ്മൾ ഭഗവാനെ കുറിച്ച് പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം നമുക്കൊന്നുമില്ല അല്ലെ? അത് നമുക്ക് അറിയണമെങ്കിൽ അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി. കാരണം 10-20 പേരൊക്കെ ഉണ്ടെങ്കിൽ 25 പേര് കൂടിക്കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ല. കൂടുതൽ ആളായി കഴിഞ്ഞാൽ പിന്നെ അത് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതില് ഡിസ്ട്രിക്ട് വൈസ് തിരിക്കാൻ പറ്റിയ ഏറ്റവും സൗകര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഇതിൽ എനിക്ക് അറിയില്ല ഇതിൽ എത്ര പേരുണ്ടെന്നുള്ളത്. കാരണം അങ്ങനെ ഗ്രൂപ്പ് നമുക്ക് പിന്നീട് തിരിക്കുന്നുണ്ട്. അങ്ങനെ പറ്റുന്നില്ല ഇപ്പൊ നമുക്ക് സമയത്തിനനുസരിച്ച് തിരിച്ചിടാം. നിങ്ങൾക്ക് ഇപ്പൊ പറ്റില്ല എങ്കിൽ ഇപ്പൊ 2:30ക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അപ്പൊ കുറച്ച് പേരുണ്ടെങ്കിൽ നമുക്ക് ആ സമയം എടുക്കാം. ഇപ്പൊ 3 മണിക്ക് പറ്റുന്നുള്ളവരുണ്ടെങ്കിൽ അപ്പൊ അങ്ങനത്തെ രണ്ടാമത്തെ ഗ്രൂപ്പ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് 3 ഗ്രൂപ്പ് ആക്കിയിട്ട് നമുക്ക് തിരിക്കാം. അങ്ങനെ അപ്പൊ അത് ഓക്കെയാണ് നമുക്ക്. ഒരു ദിവസം കയറാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യണം മാതാജി? കയറാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എന്തായാലും ഇന്ററാക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പറയുമല്ലോ മാതാജി ഇന്ന കാരണം കൊണ്ട് ഞാൻ ഇന്ന് വരില്ല കേട്ടോ എന്നുള്ളത് പറയുമല്ലോ ഓട്ടോമാറ്റിക്കലി. അപ്പൊ നമ്മൾ അങ്ങനത്തെ നമുക്കറിയാൻ പറ്റുമല്ലോ അത്. മാതാജി ഇപ്പൊ ഇന്നൊരു കല്യാണം ഉണ്ട് അപ്പൊ ഇന്ന് ഞാൻ വരില്ല കേട്ടോ കല്യാണാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അപ്പൊ അങ്ങനെയാണെന്നുള്ളത് ചെയ്യാൻ. നമുക്ക് അതൊന്നും പ്രശ്നമില്ല. പിന്നെ അധികം നമുക്ക് ഇരിക്കണമെന്നില്ലല്ലോ. ആഴ്ചയിൽ 2 ദിവസം പിന്നെ ഡെയിലി ക്ലാസ് നമ്മൾ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ നിൽക്കുകയും ചെയ്യും. നമുക്കും ഒരു താല്പര്യം, ഒരു സത്സംഗം നമുക്ക് കിട്ടും ശരിക്കും അവിടെ അല്ലെ? അതൊന്ന് ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാം. ഓക്കെ ആണത് എല്ലാവർക്കും? അപ്പൊ അത് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ ഇത് കഴിഞ്ഞു. പിന്നെ വന്നിട്ട് നാളെ അപ്പൊ ക്ലാസ് വെക്കണോ സത്സംഗം വെക്കണോ? അടുത്ത ചോദ്യം അവിടെയാണ്. നമ്മൾ ആദ്യം സത്സംഗം വെക്കണം. എല്ലാവരും സത്സംഗം ഉദ്ദേശിക്കുന്നത് നമ്മൾ തമ്മിൽ ആരും പരിചയപ്പെട്ടിട്ടില്ല നമ്മള്. അപ്പൊ എല്ലാവർക്കും തമ്മിലൊന്ന് പരിചയപ്പെടാനായിട്ട് ജസ്റ്റ് നമ്മൾ പേരെന്താണ് എവിടെയാണ് എന്നുള്ള ജസ്റ്റ് ഒന്ന്. അധികം സംസാരിക്കാൻ സമയം തരില്ല. ഒരു മിനിറ്റ് അധികം കൊണ്ട് തരില്ല ആർക്കും കേട്ടോ. കാരണം എല്ലാവരും ഇല്ല, നമ്മൾ ഇത്രയും പേരില്ല നമ്മുടെ ക്ലാസ്സിൽ. അപ്പൊ എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം, അത്ര മാത്രം. അതും നിർബന്ധമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്തെന്നേ അറിയില്ല. അതുകൊണ്ട് ചോദിച്ചത്. ഞാൻ വിചാരിച്ചു ഭഗവാനെ പറ്റി നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. കുറിച്ച് പറയുന്നല്ല. കാരണം അതിന് നമ്മൾ ഈ സത്സംഗം ഗ്രൂപ്പിലുള്ളത് ആരെയും കുറച്ച് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നമുക്ക് പിന്നെ മറ്റേ ഇപ്പൊ ഇന്ററാക്ഷൻ ക്ലാസ് ഉള്ളത് കൊണ്ട് നിർബന്ധമില്ല. പക്ഷെ എന്നാലും ഞാൻ ചോദിക്കാണ്. പക്ഷെ നമുക്ക് ഒരു കാര്യം ചെയ്യണം. നാളെ ഗ്രൂപ്പ് തിരിക്കണമെങ്കിൽ നമുക്ക് സമയം ഒന്ന് അറിയണമെങ്കിൽ അത്ര നല്ലതായിരുന്നു. അപ്പൊ ഇങ്ങനെ ആവുമ്പോ കുറച്ചും കൂടി ഒരു ഇന്ററാക്ഷൻ വരും. എല്ലാവരും തമ്മിൽ ഒരു ബോണ്ടിങ് വരും നമ്മള്. കാരണം ഒരാളല്ലെങ്കിൽ ഒരാൾ ചോദിക്കുമല്ലോ ഒന്ന് കണ്ടില്ലല്ലോ ക്ലാസ്സിൽ എന്നൊക്കെ ചോദിക്കുമ്പോ നമുക്കത് സ്വാഭാവികമായിട്ടും നമ്മള് കാരണം കുറച്ച് നമ്മൾ ഭക്തിയിൽ ആദ്യം എന്ത് ചെയ്യേണ്ടി വരും? നമ്മളൊന്ന് ഒരു ഫോഴ്സ് ചെയ്യേണ്ടി വരും ആദ്യം അല്ലേ? നമ്മൾ 2 ദിവസം വരാണ്ടായി കഴിഞ്ഞാൽ 3-ാമത്തെ ദിവസം നമുക്ക് ഒരു മടി വരും. അതുൽ പ്രഭു ഇല്ല ഇവിടെ ക്ലാസ്സിൽ പോയ പ്രഭു ആദ്യത്തെ ദിവസങ്ങളൊക്കെ ഫുള്ള് കറക്റ്റ് ആയിട്ട് വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ്സിൽ ഇരുന്ന. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പ്രഭുവിനെ കാണാണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഉണ്ടോ? ഹരേഷ്ണ മാതാജി പ്രഭു ഉണ്ടോ ഇവിടെ? അതുൽ പ്രഭു ആദ്യം ഉണ്ടായിരുന്നു, ഇടയ്ക്ക് ഞാൻ കണ്ടിരുന്നു, പിന്നെ കാണുന്നില്ല. ആ തുടക്കത്തിൽ. പക്ഷെ ആദ്യം ഞാൻ എക്സാമ്പിൾ പറഞ്ഞത് ആദ്യത്തെ ക്ലാസ്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫുള്ള് പ്രഭു ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നോട്ട് ചെയ്ത് കറക്റ്റ് ആയിട്ട് ഇരുന്ന ആളാണ്. പിന്നെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ യാത്ര ആയി പോയോടുകൂടി നമ്മൾ തന്നെത്താനെ മാറി. അറിയാതെ നമ്മൾ ഒന്നുകിൽ നമ്മൾ മറക്കും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അത് കുറയും. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്നത് അത്. അപ്പൊ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തള്ള ആവശ്യം. നമുക്ക് ചില കാര്യങ്ങൾക്ക് അങ്ങനെയല്ലേ, നമുക്ക് ചെറിയൊരു തള്ളു വേണ്ടി വരും. അപ്പൊ അതും എല്ലാം കൂടിയിട്ടാണ് നമുക്ക് ഒരാൾ അതിലേക്ക് ശരിക്കും കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയൊരു കാര്യം.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ ഫുള്ള് ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ല, നമ്മളിവിടെ സിസ്റ്റം പോയിരുന്നത് ലെവൽ 1, ലെവൽ 2, ലെവൽ 3 അങ്ങനെ ആയിരുന്നു. അപ്പൊ ആ സിസ്റ്റത്തിനൊക്കെ ഒന്ന് ചേഞ്ചസ് വരുത്താൻ പോവാണ്. അപ്പൊ മിക്കവാറും നിങ്ങളുടെ ബാച്ച് വെച്ചായിരിക്കും അത് തുടങ്ങുന്നത്. മറ്റുള്ളവർക്ക് ഇപ്പൊ വഴി മനസ്സിലാവും, മറ്റുള്ള ക്ലാസ്സുകളിലൊക്കെ മാറ്റം വരുന്നത്. നിങ്ങളെയാണ് ഇപ്പൊ പരീക്ഷിക്കാനായിട്ട് എടുക്കുന്നത്. ഫസ്റ്റത്തെ ബാച്ച് 60ാമത്തെ ബാച്ചിലാണ് ചെയ്തു വരുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ ഒരു ഇൻട്രക്ഷനും തുടങ്ങുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട ഒരു മാറ്റം എന്ന് വെച്ചാൽ എല്ലാവരും 18 ദിവസത്തെ ക്ലാസ് കയറും. അത് കഴിഞ്ഞിട്ട് ലെവൽ 2 ക്ലാസ്സിൽ നാമജപമൊക്കെ തുടങ്ങും. കുറച്ചെത്തുമ്പോൾ നമ്മൾ അതൊക്കെ വിട്ടുപോകും. ഇപ്പൊ ക്ലാസ് നിർത്തിയാലും നമ്മൾ നാമജപം നിർത്തരുത് ഇങ്ങനെയൊക്കെ പറയും നമ്മള്. പക്ഷെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ അതൊക്കെ നിർത്തും. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലായി, നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ ഇതിൽ കുറെ പേരുണ്ടാവും, കുറെ സ്ഥലങ്ങളിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് എല്ലാം ലാസ്റ്റ് വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും ഇതിൽ വരുന്നത്. കാരണം കുറെ നമുക്ക് അതൊന്നും ശരിയല്ല എന്ന് മനസ്സിലായിട്ട് വരുന്നവർ ഇതിലുണ്ട്. രാവിലത്തെ ബാച്ചിൽ നിന്ന് കുറെ പേര് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്റെ അടുത്ത്. വേറെ ഓരോരോ ഇതിൽ പോയി, പക്ഷെ ഇതിൽ വന്നപ്പോ മനസ്സിലായി. കാരണം അറ്റ്ലീസ്റ്റ് ഇത് ശാസ്ത്രമാണല്ലോ നമുക്ക് പഠിച്ചു തരുന്നത്. നമുക്ക് കുറെ കാര്യങ്ങൾ ഇത് ജെന്യുവിൻ ആയിട്ട് കറക്റ്റ് ആയിട്ട് തോന്നുന്നു. അപ്പൊ എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് മാറിപ്പോകുമ്പോ അപ്പൊ നമുക്ക് തോന്നാണ്, കാരണം ഭഗവാന്റെ നാമം ജപിക്കാനല്ലേ നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത്. നാമജപമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത് അല്ലെ. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം നമുക്ക് തന്നെയാണ് വരുന്നത്. അല്ലാതെ ഇത് പറയുന്ന എനിക്കോ ഇതിപ്പോ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്ന പ്രഭുവിനോ ആർക്കും അല്ല വരുന്നത്. നമുക്ക് ഓരോരുത്തർക്കാണ് അതിന്റെ ഗുണം കിട്ടുന്നത് അല്ലെ. അപ്പൊ അത് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. എല്ലാവരും ഭഗവാൻ പറയുന്നില്ലേ, ഭഗവാനെ കുറിച്ച് ആർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം അവരാണ് ഏറ്റവും നല്ല സേവനം. അപ്പൊ നമ്മളെല്ലാവരും ലക്ഷ്യം വെച്ചാൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പ്രാപ്തരാക്കുക. അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. എല്ലാവരും അതിലേക്ക് എത്തിക്കുക. കാരണം നമ്മളിപ്പോ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ ചെലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതനുസരിച്ച് ഇപ്പൊ നമുക്ക് കുഴപ്പമില്ലല്ലോ, നമുക്ക് ചെയ്യാലോ. ഓക്കെ ആണ് എല്ലാവരും. എങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പൊ ഗ്രൂപ്പിന്റെ കാര്യം ഒന്ന് മാതാജിയായിട്ട് നോക്കിയിട്ട് ഞാൻ പറയാം, മിനി മാതാജിയായിട്ട് സംസാരിച്ചിട്ട് അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഓരോരുത്തരെ ഗ്രൂപ്പ് ആക്കേണ്ടത് തിരിക്കേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് നമ്മളെ ക്ലാസ്സിന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ലിങ്കിന്റെ പ്രോബ്ലം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ലിങ്ക് തന്നെ എടുക്കാം. അല്ലാത്തതാണെങ്കിൽ ചിലപ്പോ കുറെ സമയങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ വൈകുന്നേരത്തിലാണ് ഒരു തീരുമാനം ഇല്ലാത്തത്. നമുക്ക് ഇനി ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് ക്വസ്റ്റ്യൻസ് കുറച്ചുള്ളത്. ഇതില് സന്യാസം അല്ലെങ്കിൽ ത്യാഗം എന്നാൽ എന്താണ് ഭഗവാൻ പറയുന്നത്, എന്തിനാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭൗതിക വാഞ്ചങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾക്ക് ഉപേക്ഷിക്കണം, ബലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗം. ത്യാഗം എന്താണെന്നായിരിക്കട്ടെ, എന്തിനാണെന്നല്ലേ. 5ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, അതെങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം എന്നാണ് പറയുന്നത്. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് അത് എന്ന് പറഞ്ഞു നമ്മള്. പിന്നെ എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? ആസക്തിയോ പലതിയോ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് കർമ്മങ്ങൾ. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. സാത്വികമായ ബുദ്ധി എന്ന് വെച്ചാൽ എന്താണ്? ചെയ്യേണ്ടത് എന്താണോ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ് അല്ലെ, കർമ്മത്തിന് കാരണമാകുന്നത് എന്ത് ഒക്കെ മനസ്സിലാക്കുന്നതാണ് എന്ത് സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത് അല്ലെ. 65ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? എപ്പോഴും എന്നെ ഓർക്കുക, എന്നെ ഭജിക്കുക, എന്റെ ഭക്തനാവുക, പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാൻ എങ്ങനെ ഓർക്കാൻ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ല. ആദ്യം ഏത് രൂപത്തിൽ ഓർക്കാനാണ് ഭഗവാൻ പറഞ്ഞത് നമ്മളോട്? ശ്രീകൃഷ്ണ രൂപത്തില്. അതെ, ഭഗവാൻ ഓർക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി സഞ്ജയം അവസാനം പറഞ്ഞ സഞ്ജയന്റെ അഭിപ്രായം എന്താ? മഹാത്മാക്കളായ കൃഷ്ണ തമ്മിൽ നടന്ന സംഭാഷണം എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ അവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. അതെ, എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ